സുഗതകുമാർ രചിച്ച ദേവദാസി എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ഉദ്ധരിക്കുന്നത്. പടിപതിനെട്ടാണ് കോവിലിന്, ആദ്യത്തെ പടിയിലിരിപ്പു ഞാൻ ദേവദാസി. കഴലിൽ ചിലങ്കയില്ല, ഇല്ല കയ്യിൽ വളച്ചിരികൾ, മങ്ങിപ്പോയതാണ് ചേല. നരപൂണ്ട മുടി അതിൻ തുമ്പിനാൽ മൂടി, നിൻ തിരുമേയൊരുക്കുന്ന പാട്ടുപാടി, പല നിഴൽ കൂട്ടത്തിലൊന്നായി മുഖം കുനിച്ചിവിടെ ഇരിപ്പു ഞാൻ ദേവദാസി. മുകളിൽ തിരക്കിട്ടു പോകുവോർ നാണ്യങ്ങളെറിയുന്നു, ഞാൻ തൊടില്ലെന്നു കാൺകേ ഇവൾ വെറും ഭ്രാന്തിയാണെന്നൊഴിഞ്ഞിടുന്നു. ചിരിതൂകിടുന്നു ഞാൻ നിന്റെ ദാസി. അറിവതിമ്മട്ടവർ മലിനയായി ദീനയായി, കരയാതെ കരയുന്ന കണ്ണുമായി ഇരുകൈയും നീട്ടിയിരിപ്പിവൾ. നാഥാ, നിൻ പ്രണയിനിയാണെന്നതാരറിയാൻ. മുകളിൽ നിൻ കോവിലെന്തു മേളം, കേൾപ്പൂ തകിലും കുഴലും ജനാരവവും, ഇടയിടെ കാൽച്ചിലമ്പൊച്ചയും പാട്ടുമുണ്ട്. അവിടുത്തെ ഉത്സവമേളമാവാം. അവിടെ ആരിത്ര മനോജ്ഞമായി പാടുന്നിത്, അവിടാര് നൃത്തം തകർത്തിടുന്നു. അവർ ഭാഗ്യമുള്ളവർ, താഴത്തിരുന്നു ഞാൻ ചെവിയോർക്കയാണ് അതിൻ താളമേളം. മതിമറക്കുന്നു ഞാൻ നിന്റെ ദാസി, അറിയാതെ പാദങ്ങൾ അതിവേഗമിളകുന്നു. മുറിവേറ്റ നെഞ്ഞോ കിതച്ചിടുന്നു. തിരുമുമ്പിൽ ആടുവാൻ പാടുവാനല്ലെങ്കിൽ അരുളിയതെന്തിന് ഈ കഴലിന് താളവും വിരലിന് മുദ്രയും, കണ്ഠത്തിൽ സംഗീത കലവിയും എന്നു ഞാൻ ശങ്ക കൊള്ളുവൂ. പറയില്ലിനി ഞാൻ പരാതി, നിൻ കാരുണ്യമരുളാത്തതെന്തെന്ന് ചോദ്യമില്ല. തൊഴുതിറങ്ങി കയ്യിൽ മലരും പ്രസാദവും, മിഴിയിൽ തണുപ്പുമായി പോകുവോരേ അറിവോരേ ചോദിക്കയാണു ഞാൻ. മോഹമുണ്ടറിയുവാൻ സൗഖ്യം ഇമ്മട്ടിരിക്കും. ഇടറുന്ന കണ്ഠമാർന്ന് അവിടേക്കു മാത്രമായി ഒരു പാട്ടു പാടുന്നു ദേവദാസി. കടലിന് മഴയുണ്ട്, മഴവില്ല് വാനിനുണ്ട്, അടവിക്ക് രാപ്പൂക്കളേറെയുണ്ട്. മരുമണൽ ചൂടിന് നീരൊഴുക്കുണ്ട്, എൻ്റെ കരളിലോ തീവ്രാനുരാഗമുണ്ട്. അതു കണ്ടതാരുമില്ല, അതു തൊട്ടതാരുമില്ല, അതിനുള്ള മധുവോ വൃഥാ മധുരം. അതുമായി വന്നു ഞാൻ അന്തിക്കു കാത്തിരുന്നിതുവരെ, ഇതുവരെ തമ്പുരാനേ. നീ നട തുറന്നിനി, ഇരുൾ പടികടന്നിനി, എൻ്റെ നികടത്തിൽ വരുമെന്ന് മോഹമില്ല. വളരെ വൈകിപ്പോയി നാഥാ, വൈകിപ്പോയി. തിരികെ ഞാൻ മിണ്ടാതെണീറ്റു പോകും. അതിനു മുൻപ് ആദ്യത്തെ പടിയിൽ ഞാൻ കാത്തുരീ മധുര